മലപ്പുറം കാളിക്കാവിൽ ആദിവാസികളുടെ വീട് നിർമ്മാണം പാതിവഴിയിലായിട്ട് 3 വർഷം കഴിഞ്ഞു. പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടിയ ഷെഡിൽ കഴിയുന്നത് 2 കുടുംബങ്ങളാണ്. വീട് നിർമ്മാണത്തിന് സർക്കാർ നൽകിയ ഫണ്ട് തികയാഞ്ഞത് കാരണം കരാറുകാരൻ മുങ്ങിയതോടെയാണ് വീട് നിർമ്മാണം മുടങ്ങിയത്. കാളിക്കാവ് അരിമണൽ കുറുക്കനങ്ങാടിയിലെ പുള്ളിമാൻ തരിശ് മനോജിൻ്റെയും ഗോപാലൻ്റെയും കുടുംബങ്ങളാണ് ദുരിതത്തിൽ കഴിയുന്നത്. ഇതേ സ്ഥലത്തുള്ള ആദിവാസി ഷിജുവിനും കുടുംബത്തിനും സർക്കാർ 1 രൂപ പോലും ഫണ്ട് നൽകിയിട്ടുമില്ല. 15 വർഷത്തോളമായി ഈ 3 കുടുംബങ്ങൾ ഇവിടെ താമസം തുടങ്ങിയിട്ട്. എന്നാൽ 3 വർഷം മുമ്പാണ് 2 കുടുംബങ്ങൾക്കും 3 ലക്ഷം രൂപ ITDP വീട് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചത്. ഞാൻ കുറുക്കനങ്ങാടിയാണ്. ഇതേമാതിരി വീട് പൂർത്തീകരിച്ചിട്ടില്ല. അതേമാതിരി അന്ന് റോഡും ഇതുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫണ്ട് ഇനി ഉണ്ടെന്നൊക്കെ പറയണത്, ഇപ്പോൾ വീടൊന്ന് പൂർത്തീകരിക്കാം. കുട്ടികളും മക്കളൊക്കെ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഇതാക്കണമെന്ന് ആണ് ഞാൻ പറയണത്. ഇവിടേക്ക് റോഡ് സൗകര്യമില്ലാതിരുന്നതിനാൽ വീടിനാവശ്യമായ മുഴുവൻ വസ്തുക്കളും മെയിൻ റോഡിൽ നിന്നും തലച്ചുമടായി സ്ഥലത്തെത്തിക്കണം. അതിനാൽ കിട്ടിയ 3 ലക്ഷം കൊണ്ട് വീടിൻ്റെ പകുതി പണി പോലും തീർക്കാൻ കഴിയാതെ വരികയായിരുന്നുവെന്ന് ഇവർ പറയുന്നു. അയാൾ പറഞ്ഞു 50,000 രൂപ കൂട്ടി കൊടുത്താൽ എന്തപ്പോൾ അത് ഇത് പേരെ കയറ്റി തരാൻ പറഞ്ഞു. കുറച്ച് കാശുകൾ ചിലവായി, കാരണം അവിടെ താഴെ റോഡ് താഴെയായിരുന്നു. അവിടുന്ന് ഈ കട്ടയും കാര്യങ്ങളൊക്കെ ഏറ്റി കൊണ്ടുവരണം. പണിക്കൂലി ആ കുറേ, പക്ഷെ അയാൾ കുറേ പൈസ അങ്ങനെ ഞങ്ങൾ ചിലവാക്കിയില്ലേ. പക്ഷെ നമുക്കറിയാലോ, നമ്മൾ ഈ ഭക്ഷണം കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം ചെയ്യണം. അപ്പോൾ അങ്ങനെ 10-50,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരിത് ശരിയാക്കി തരാൻ പറഞ്ഞു. 10-14 വർഷമായി ഷെഡിലിങ്ങനെ പാർക്കുന്നു. ഗോപാലൻ്റെ വീട് മെയിൻ സ്ലാബ് വരെ പണി പൂർത്തിയായി. മനോജിൻ്റെ വീട് തറപ്പണിയും കഴിഞ്ഞു. വീട് നിർമ്മാണം പാതിവഴിയിലായതിൽ പിന്നെ പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടിയ ഷെഡിലാണ് 2 കുടുംബങ്ങളും കഴിയുന്നത്. മഴ പെയ്താൽ വെള്ളം ഷെഡിനുള്ളിലേക്ക് എത്തുന്നതിനാൽ ഈ കുടുംബങ്ങൾക്ക് കിടന്നുറങ്ങാനും മാർഗമില്ലാതായിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ മലപ്പുറം.